ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്സിസ് പിള്ളേസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഹരിയാലി ചിക്കൻ റോസ്റ്റ്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനൊരു 750 ഗ്രാംസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 സവോള അരിഞ്ഞു വെച്ചത്. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പം ഞാനൊരു 3 എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗാർലിക് വേണം, പിന്നെ കുറച്ച് ജിഞ്ചർ വേണം. ഇതൊരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ബാക്കി നോക്കാം ഇൻഗ്രീഡിയൻസ്. കുറച്ച് മല്ലിയില കൂടുതൽ വേണം. പിന്നെ വേണ്ടത് പുതിനയില. ഇപ്പോൾ മല്ലിയില 1 കപ്പ് എടുക്കുന്നെങ്കിൽ പുതിനയില 1/2 കപ്പ്, ആ ഒരു റേഷ്യോ. പിന്നെ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിന എല്ലാം കൂടി ഇട്ട് ആദ്യമേ ഒരു പേസ്റ്റ് ആക്കിയെടുക്കാം. ഇത് നമുക്കൊന്ന് ജസ്റ്റ് അരച്ചെടുത്താൽ, ഒത്തിരി അങ്ങ് പേസ്റ്റ് ആക്കണ്ട. ആദ്യമേ ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനില്ലേ, അപ്പം ആദ്യമേ ഇതൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതായതൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഗരം മസാല 1 ടീസ്പൂൺ, പിന്നെ 3 ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് ബാക്കി നമുക്ക് ചേർക്കാം. ഇനി ഇതിനെ നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതാണ് പരുവം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഏകദേശം 1 മണിക്കൂർ മിനിമം മാരിനേറ്റ് ആയിട്ടിരിക്കുന്നത് നല്ലത്. ഇല്ലെങ്കിൽ ഇതിപ്പോൾ തലേദിവസം ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഇപ്പം ഞാനൊരു 1 മണിക്കൂർ ഇപ്പോൾ വെക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ ചിക്കൻ അവിടെ നമുക്ക് മാറ്റി വയ്ക്കാം 1 മണിക്കൂറത്തേക്ക്. എന്നിട്ട് ഒരു പാൻ എടുത്ത് ആദ്യമേ 1 ടീസ്പൂൺ എണ്ണ മതി. എന്നിട്ട് ഈ ചിക്കൻ എല്ലാം കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഇത് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് ചിക്കനിലൊക്കെ വരണ്ട് പച്ചമണമൊക്കെ മാറിക്കോളും. അതോർത്താരും പേടിക്കണ്ട. അപ്പം അത് ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഇതുണ്ടാക്കി വരുമ്പം. ഇത് ഗ്രീൻ കളറിലായിരിക്കുന്നതുകൊണ്ട് എൻ്റെ മോനിട്ട പേരാണ് ഗ്രീൻ ചിക്കൻ. ഞാനിപ്പോൾ ഈ മസാലയൊക്കെ എടുക്കുന്നതാണ് അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് ചോദിക്കും, അമ്മ ഇന്ന് ഗ്രീൻ ചിക്കനാണോ ഉണ്ടാക്കുന്നത്? അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ പേര് ഗ്രീൻ ചിക്കൻ എന്നാണ്. അപ്പം ഇത് മൂടി വെച്ച് കുറച്ച് നേരമായിട്ട് മൂടി വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം ഇൻ കേസ് എങ്ങനെ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ തന്നെ കുറേ നേരം ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പിടിച്ച് തുടങ്ങും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, പിന്നെ മൂടി വെച്ച് വേവിക്കുക. അപ്പം നോക്കിയാൽ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് വറ്റി തുടങ്ങുന്നു. ചിക്കനും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ വേറെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ഇതൊരു സൈഡിലൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത് ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ഇനിയും കുറച്ച് വെള്ളം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇപ്പോൾ നോക്കാമെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഫുൾ ഡ്രൈ ആവട്ടെ. ഇനി ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിനി അങ്ങ് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഇളക്കി തുടങ്ങി. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ഇനിയിപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇടയ്ക്ക് കുറേശ്ശെ എണ്ണയും കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഈ മസാലയൊക്കെ ചിക്കനിൽ പെരണ്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാവും. അധികം എണ്ണ വേണ്ട എന്നാണെങ്കിൽ ഈ ഒഴിച്ച അത്രയും വെളിച്ചെണ്ണ തന്നെ മതി. ഇനിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം.
കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. എൻ്റെ മുളകിന് ഓൾറെഡി ഇത്തിരി സ്പൈസ് ഉണ്ട്. പിന്നെ എനിക്ക് കുഞ്ഞു കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഒത്തിരി അങ്ങ് സ്പൈസി ആക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലിമിറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇനിയും കുറച്ച് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ കുരുമുളക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പൈസി ആയിട്ട് കിട്ടും. അതായപ്പോൾ നന്നായിട്ട് ഇത് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ഇത്തിരി സമയം എടുക്കും ഈ ഒരു റോസ്റ്റായി വരുന്നതിന്. അത് പക്ഷേ വേഗം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ലൊരു മണമൊക്കെ വരും. ഒരു ആ പുതിന ഇലയുടെയും മല്ലിയിലയുടെയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു സ്മെല്ല് അതിങ്ങനെ എണ്ണയിൽ റോസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചൊവയായിട്ടൊന്നും ഉണ്ടാകത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. എൻ്റെ മോൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ എന്തായത് ഓൾമോസ്റ്റ് കുറച്ച് ബ്രൗണിഷ് പോലെയൊക്കെ ഉണ്ട്. അത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെയാണ്. പക്ഷേ ഇത് ഓൾമോസ്റ്റ് കഴിയാറായി. എനിക്ക് ഈ ഒരു പരുവം മതി. അപ്പോൾ ഞാനിനി ലാസ്റ്റിൽ കുറച്ച് ഉപ്പും കൂടി ഇടുക. എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് എടുക്കുകയാണ്. പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ഇടുമ്പോഴത്തേക്ക് നല്ല മണമാണ്. എന്നിട്ട് ഫൈനലി ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഗ്രീൻ ചിക്കൻ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. ഇത് മാത്രമാണെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ അത്രയും ടേസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അപ്പത്തിൻ്റെ കൂട്ടത്തിലോ എന്തിൻ്റെ കൂട്ടത്തിലാണെങ്കിലും നല്ല ടേസ്റ്റാണ്. സോ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. പ്ലീസ് സപ്പോർട്ട്. താങ്ക് യു.